ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് യൂഫോർബിയ എന്ന് പറയുന്ന ചെടിയെ കുറിച്ചാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം. ഇതാണ് യൂഫോർബിയ. ഇത് പല കളറിൽ അവൈലബിൾ ആണ്. എൻ്റെ വീട്ടിലുള്ള ഓർച്ച യൂഫോർബിയാണ്. നമുക്ക് കാണാം. അപ്പം നമുക്കിതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ വിശേഷങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നല്ല കൊലക്കൊലയായിട്ടാണ് ഇതിൻ്റെ പൂവുണ്ടാവുക. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ ഇത്. ഇത് കുട്ടികളുള്ളടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. നല്ല ഇതിമ്പോൾ കുറേ തണ്ടുമ്പിലൊക്കെ നിറച്ച് മുള്ളാണ്. പിന്നെ ഇതിനധികം ഇതിൽ നല്ല വെയിലുള്ളടുത്താണ് ഇത് വെക്കേണ്ടത്. അധികം മഴയുള്ളടുത്ത് വെക്കാതിരിക്കുന്നതാണ് ഇതിന് നല്ലത്. അധികം മഴയുള്ളടുത്ത് വെച്ചാൽ ഇത് പെട്ടെന്ന് ചീഞ്ഞ് പോവാൻ സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ മഴയിൽ ഞങ്ങളെ വീട്ടിൽ രണ്ട് മൂന്ന് യൂഫോർബിയകൾ മഴ കൊണ്ടിട്ട് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിത് പ്രത്യേകം പറയാൻ കാരണം. വെള്ളം പെട്ടെന്ന് വാർന്നു പോകണം. മണൽ ചേർത്ത മണ്ണിലാണ് ഇത് നടേണ്ടത്. പിന്നെ വെള്ളം പെട്ടെന്ന് വാർന്നു പോകണം. മണ്ണിൽ വെച്ചില്ലെങ്കിൽ വേനൽക്കാലം ആണെങ്കിലും വെള്ളം കെട്ടി നിന്നിട്ട് ഈ ഒരു ചെടി പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. ഈ ചെടിയുടെ കെയറിങ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളതാണ്. ഈ ചെടിക്ക് അധികം വെള്ളം ആവശ്യമില്ല. വേനൽക്കാലം ആണെങ്കിലും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചെടിയുടെ വളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആട്ടുംകാഷ്ടം, പിന്നെ കടലപ്പിണ്ടാക്ക്, ചാണകപ്പൊടി, കോഴിക്കാട്ടം, ഇങ്ങനെയുള്ള ജൈവവളങ്ങളൊക്കെ ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ചെടിക്ക് അധികം രോഗങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചെടി പെട്ടെന്ന് നശിച്ചു പോവില്ല. ഈ ചെടിയുടെ പശ മേത്തട്ടിയാൽ ക്യാൻസർ ഉണ്ടാകുമെന്നൊക്കെ കേട്ട് കേൾവിണ്ട്. ഈ ചെടിനെ യൂഫോർബിയനെ പരിപാലിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ ചെടി നമുക്ക് കൊമ്പ് മുറിച്ചിട്ടും നടാം, വിത്തിട്ടിട്ടും നടാം. ഈ ചെടി ഞാൻ കൊമ്പ് മുറിച്ചിട്ടാണ് വീട്ടിൽ നടാറ്. ഞങ്ങളൊക്കെ വീട്ടിൽ നടാറ്. ഞങ്ങൾ വിത്ത് ഇതാക്കിയിട്ട് ഞങ്ങൾ തീരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം നല്ലൊരു ചെടിയാണ് യൂഫോർബിയ. നിങ്ങളൊരു ചെടി യൂഫോർബിയ നട്ടിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ യൂഫോർബിയനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ. നിങ്ങൾക്ക് യൂഫോർബിയനെ കുറിച്ചിട്ടുള്ള സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ്ട് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. പിന്നെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.